പെരുമാറാകട്ടെ. വാഖിറ ദഅ്‌വന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. لا اله الا الله بعظمته محمد رسول الله برسالته لا اله الا الله بعظمته محمد رسول الله برسالته لا اله الا الله حقا حقا محمد رسول الله صدقا صدقا لا اله الا الله حقا حقا محمد رسول الله صدقا صدقا لا اله الا الله حقا حقا محمد رسول الله صدقا صدقا لا اله الا الله حقا حقا محمد رسول الله صدقا صدقا اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله
أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم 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 سبوح قدوس ربنا ورب الملائكة والروح سبوح قدوس ربنا ورب الملائكة والروح سبوح قدوس ربنا ورب الملائكة والروح لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو حي قائم قادر لا ينام ولا يموت أبدا ذو الجلال والإكرام بيده الخير وهو على كل شيء قدير اللهم إني أعوذ بك أن أشرك بك شيئا أعلمه وأستغفرك مما لا أعلم تبت إليك ورجعت إلى دين الإسلام وأسلمت وأقول أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله اللهم إني أعوذ بك أن أشرك بك شيئا أعلمه أستغفرك مما لا أعلمه تبت إليك ورجعت إلى دين الإسلام وأسلمت وأقول أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره يا قيوم يا مرشد يا فعال لما يريد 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 وعنت الوجوه للحي القيوم وقد خاب من حمى
وأنت الوجوه للحي القيوم وقد خاب من حمل ظلما وعنت الوجوه للحي القيوم وقد خاب من حمل ظلما وعنت الوجوه للحي القيوم وقد خاب من حمل ظلما واسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف يا طاسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا آمنا بالله واليوم الآخر آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهرا إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي رضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي നിങ്ങളുടെ മനസ്സിന്റെ അകത്തുള്ള എല്ലാ ഉദ്ദേശങ്ങളും അപ്പിലേക്ക് കൽപ്പ് തുറന്നു കൊണ്ടിരിക്കണം നിങ്ങൾ പറയണം എത്ര പൈശാചികമായ ബുദ്ധിമുട്ടുകളുള്ളവരാണെങ്കിലും ഈ പെണ്ണുങ്ങളുടെ ഭാഗത്ത് വളരെ പൈശാചികമായ ബുദ്ധിമുട്ട് കൊണ്ട് തളർന്നു പോയ പെൺകുട്ടികളുണ്ട് പ്രായമുള്ളവരുണ്ട് എല്ലാം ബഹുമാനപ്പെട്ട സൂറല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തകർന്നത് എന്റെ വാപ്പ വരെയുള്ള മുഴുവൻ ഉപ്പാപ്പാമാരുടെ ഹക്ക് കൊണ്ട് ഈ സഖാഫിയ റാദിയമിന്റെ മശായിഖുമാരെ ബർക്കത്തു ആമീൻ ഈ സദസ്സിലുള്ള സദാദിങ്ങൾ ആലിമീൻ ചെറിയ മക്കൾ ഇവരെല്ലാം ഹക്കിനാൽ ബർക്കത്തു ആമീൻ ഇവിടെ ഹാദിറായ അള്ളാഹുവിന്റെ മഹാത്മാരുടെ അർവാഹിന്റെ ബർക്കത്തു കൊണ്ട് റഹ്മത്തിന്റെ മലാഇക്കത്തിന്റെ ബർക്കത്തു കൊണ്ട് ആമീൻ സർവശക്തനായ അള്ളാഹ് ആമീൻ ഈ സദസ്സിലുള്ള മുഴുവൻ രോഗികളുടെയും രോഗം തീർച്ചയാക്കണേ അള്ളാഹ് ആമീൻ ആമീൻ آمين آمين مراديا مراديا مرادي مرادي شيخ الثقفي مرادي
مرادی یا مرادی یا مرادی مرادی شیخ ثقافی مرادی مرادی یا مرادی یا مرادی مرادی شیخ ثقافی مرادی و اسفا علی عمری تفلا ولم اکسب به الا ذنوبا مرادی یا مرادی یا مرادی مرادی شیخ ثقافی مرادی و دلات العظیمات غفیرا منها بعفوک ربی دلات الهبائی مرادی یا مرادی یا مرادی مرادی شیخ ثقافی مرادی اشهد ان لا معبود الا الله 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 الهي انت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي اللهم اشف أمراضنا
يا شافي الأمراض اللهم اشف أمراضنا يا شافي الأمراض اللهم اشف أمراضنا يا شافي الأمراض يا شافي الأمراض اللهم اشف أمراضنا يا شافي الأمراض أشهد أن لا مقصود إلا الله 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 أشهد أن لا موجود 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 أشهد أن لا موجود إلا الله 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 إلهي أنت مقصودي
ارضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي اللهم صل على محمد عبد الذي عبده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله سبحان الله بالألف ميزان ومنتهى العلم مغلب الرضا وذنة عرشك سبحان الله بالألف ميزان ومنتهى العلم ومبلغ الرضا وذنة عرشك سبحان الله بالألف الميزان ومنتهى العلم ومبلغ الرضا وذنة عرشك اللهم صل على محمد وانزله المقعد الصدق عندك يوم القيامة اللهم صل على محمد أنزله المقعد الصدق عندك يوم القيامة اللهم صل على محمد أنزله المقعد الصدق عندك يوم القيامة اللهم صل على محمد أنزله المقعد الصدق عندك يوم القيامة لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين يا عين صاد كفايتنا حاميم عين سين قاف حمايتنا كاف ها يا عين صاد كفايتنا حاميم عين سين قاف حمايتنا كاف ها يا عين صاد كفايتنا حاميم عين سين قاف حمايتنا كاف ها يا عين صاد كفايتنا حاميم عين سين قاف حمايتنا يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير فسيكفيكهم الله وهو السميع العليم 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 مسرور علينا وعين الله ناظرة إلينا بهول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ ستر العرش مسبول علينا وعين الله ناظرة إلينا
بحول الله لا يقدر علينا، والله من ورائهم محيط، بل هو قرآن مجيد في لوح محفوظ. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الشافي، بسم الله الكافي، بسم الله المعافي، يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام. بسم الله الشافي، بسم الله الكافي، بسم الله المعافي، يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام. بسم الله الشافي، بسم الله الكافي، بسم الله المعافي، يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام. بسم الله الشافي، بسم الله الكافي، بسم الله المعافي، يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام. الله لطيف بعباده يرزق من يشاء وهو القوي العزيز. الله لطيف بعباده يرزق من يشاء وهو القوي العزيز. الله لطيف بعباده يرزق من يشاء وهو القوي العزيز. الله لطيف بعباده يرزق من يشاء وهو القوي العزيز. ما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم. وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. وإن يمسسك الله بضر فلا كاشف له إلا هو، وإن يردك بخير فلا راد لفضله، يصيب به من يشاء من عباده وهو الغفور الرحيم. وإن يمسسك الله بضر فلا كاشف له إلا هو، وإن يردك بخير فلا راد لفضله، يصيب به من يشاء من عباده وهو الغفور الرحيم. أمسينا وأمسى الملك لله، فالحمد لله الذي يمسك السماء أن تقع على الأرض إلا بإذنه، وأعوذ به من شر ما خلق وذرأ وغرأ. أمسينا وأمسى الملك لله، والحمد لله الذي يمسك السماء أن تقع على الأرض إلا بإذنه، وأعوذ به من شر ما خلق وذرأ وبرأ. جزى الله أن نبينا محمدا خيرا لما هو أدل، رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين. جزى الله عنا نبينا محمدا خيرا بما هو أهله، رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين. يا أيها الذين آمنوا اذكروا الله ذكرا كثيرا وسبحوه بكرة وأصيلا، فاعلم أنه لا إله إلا الله، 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 لا إله إلا الله،
لا إله إلا الله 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 محمد رسول الله صلى الله عليه لا إله إلا الله محمد رسول الله صلى الله عليه وسلم محمد رسول الله صلى الله عليه وسلم لا إله للألا الله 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 الله حق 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 إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي يا هو يا الله يا حق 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 يا هو
يا الله يا حق يا هو يا الله يا حق يا هو يا الله يا حق يا هو يا الله يا حق ها هو حي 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 الله لطيف بعباده يرزق من يشاء وهو القوي العزيز يا لطيف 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 يا كريم يا منان يا حي يا قيوم يا كريم يا منان يا حي يا قيوم يا كريم يا منان يا حي يا قيوم يا كريم يا منان يا لطيف يا قيوم يا لطيف يا منان يا حي يا قيوم يا كريم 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 يا منان يا حي يا قيوم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي وآخر دعوانا أن الحمد لله رب العالمين إن دعاء ركام بويا ഒരുപാട് സംഭാവന ചെയ്ത ആളുകളുണ്ട്. അതുപോലെ ഈ മാസങ്ങളിൽ ഒരുപാട് വലിയ വലിയ രോഗമുള്ള ആളുകൾ സംഭാവനകൾ നൽകി വാഗ്ദാനം ചെയ്ത് സഹായിച്ച്
നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. നമ്മുടെ ഖത്തർ ഇബ്രാഹിം വലിയ തുകകൾ നൽകി നമ്മളോട് ദുആ ചെയ്തിട്ടുണ്ട്, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെയുള്ള ഒരുപാട് ആളുകൾ, പേര് പറയാൻ എനിക്കറിയുന്നില്ല, ഒരുപാട് ഒത്തിരി ആളുകൾ അള്ളാഹുവിൻ്റെ ഈ ബഹുമാനമാക്കപ്പെട്ട സദസ്സിൽ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ നമുക്ക് ദുആ ചെയ്യണം. ഇതെല്ലാം എടുത്ത് ഇങ്ങോട്ട്, ഈ ഇനിയിപ്പോൾ ബിരുവും കാര്യങ്ങളും ഒന്നുമില്ല, ഉസ്താദ് കാര്യങ്ങളൊക്കെ പറഞ്ഞിന് ദ്വാരക്കൽ മാത്രമാണ്. പിന്നെ നമ്മുടെ താജുലുലമ സൗദത്തിൻ്റെ ആദ്യത്തെ മദ്രസയാണ് സഹ്റത്തുൽ ഖുർആൻ. ഒരു മാസം കഴിഞ്ഞു, അൽഹംദുലില്ലാഹ്. നമ്മളെ മക്കളൊക്കെ അള്ളാഹു എന്ന പേരുകളും മറ്റ് അക്ഷരങ്ങളും ഒഴിഞ്ഞ് ഇസ്ലാം കാര്യങ്ങളും ഇമാം കാര്യങ്ങളും പാട്ട് പാടുന്ന ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നും. നിങ്ങൾക്ക് എന്തായാലും സന്തോഷം ഉണ്ടാവും, നിങ്ങളെ മക്കളല്ലേ പാടുക. പക്ഷെ എന്നെ കൊണ്ട് ആ മക്കളുടെ വായിൽ അല്ലാഹ് അല്ലാഹ് എന്ന മൊഴികൾ പറയിപ്പിക്കാൻ സാധിച്ചു എന്നതിൽ കൃത്യാർത്ഥനാണ് ഞാൻ. അതിനേക്കാളും വലിയ സന്തോഷം നമ്മുടെ പെണ്ണുങ്ങൾക്കുള്ള മദ്രസക്ക് പേര് വെച്ചു, കുല്ലിയത്തു സഹ്റാ, ബഹുമാനപ്പെട്ട ബീബി ഫാത്തിമത്തു സഹ്റാ, ബീബി ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തിട്ട്. അത് വെക്കാൻ കാരണം നമ്മുടെ ഉമ്മമാർക്ക് മുഴുവനും ഷഫാഅത്ത് ചെയ്യുന്നത് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയ മകളായ സയ്യിദത്തുന ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹയാണ്. അതുകൊണ്ട് പെണ്ണുങ്ങളുടെ നേതാവാണ് ഫാത്തിമ ബീബി. ആ ഫാത്തിമാവിൻ്റെ പേരിലാണ് സഹ്റ പുഷ്പങ്ങൾ എന്നർത്ഥവും അതിനുണ്ട്. അപ്പോൾ ഹുല്ലിയത്തു സഹ്റ എന്ന പേര്. ഈ മദ്രസയെ കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസം ഞാനൊന്ന് ദുആ ചെയ്യാൻ വേണ്ടി നമ്മുടെ സഹോദരിമാരുടെ അടുക്കലേക്ക് ഇറങ്ങി, അവർ പഠിച്ച പാഠങ്ങളൊന്ന് പരിശോധിച്ചു. ഈ 14 ദിവസം കൊണ്ട് അവർ പഠിച്ച പാഠം ഒന്ന് പരിശോധിച്ച്, അലിഫ് ബാ കോപ്പി അക്ഷരത്തിൽ നമ്മുടെ ഈ 50-40 പ്രായമുള്ള നമ്മുടെ സഹോദരിമാർ, നമ്മുടെ മക്കൾ ആ അലിഫ് ബാ എഴുതിയത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായിപ്പോയി. ജീവിതത്തിൽ ഇരുളടഞ്ഞു പോയ, ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ ഖുർആൻ നോക്കി ഓതാൻ പറ്റുകയില്ല, എനിക്ക് ഖുർആൻ പഠിക്കാൻ പറ്റില്ല എന്ന് ജീവിതത്തിൽ ഉറപ്പിച്ചു വെച്ച് 50 വയസ്സ് പ്രായം തികഞ്ഞ, അല്ലെങ്കിൽ 60 വയസ്സ് പ്രായം തികഞ്ഞ നമ്മുടെ ഉമ്മമാർ ആ സ്ഫുടമായി അലിഫും ബാവും ഒക്കെ എഴുതി. അൽഹംദുലില്ലാഹ് 6 മാസം കഴിയുന്നതിൻ്റെ മുമ്പ്, 6 മാസം കഴിയുന്നതിന് മുമ്പ് ഈ പെണ്ണുങ്ങൾ ഖുർആൻ ഓതി. നമ്മളുടെ 10-ാം ക്ലാസ് അയച്ച മക്കളെ പോലും തോൽപ്പിക്കണം എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. അല്ലാഹു സാധിപ്പിച്ചു തരട്ടെ. പെണ്ണുങ്ങൾ പിള്ളേരൊക്കെ തമാശയാക്കുന്ന ഇപ്പം ഉമ്മാനെ, ഇപ്പം മദ്രസക്ക് സ്ലേറ്റും പിടിച്ച് കൊണ്ടുവന്ന ഉമ്മമാരെന്ന് നല്ലൊരു. പക്ഷേ ഇത് ചെറിയ വിഷയമല്ല. എൻ്റെ സഹോദരിമാരെന്നെ കാണുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവും. നിങ്ങളിവിടുന്ന് പഠിച്ച കാര്യങ്ങൾ വെറും പരിശുദ്ധ ഖുർആൻ ഓതൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീന് നിഷ്കർഷിച്ച കാര്യങ്ങൾ, നിങ്ങളെങ്ങനെ കിടക്കണം, എങ്ങനെ പല്ല് തുടക്കണം, എങ്ങനെ ഭർത്താവുമായി പെരുമാറണം, ഭർത്താവിനോട് എങ്ങനെ സംസാരിക്കണം, ഭർത്താവിനോട് എങ്ങനെ നിങ്ങളുടെ മറ്റു കാര്യങ്ങൾ ചെയ്യണമെന്ന് പരിശുദ്ധമായ ദീനിൻ്റെ ശരിയായ സരണി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി കിതാബ് ഓതി പഠിച്ച, സാധാരണ പറഞ്ഞു കിതാബ് ഓതി പഠിച്ച 2 ആലിമത്തായ ഉസ്താദുമാരാണ് നമ്മൾ പെണ്ണുങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് കുറേ ആളുകൾ നിത്യവും വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം നമ്മളെ മദ്രസ എത്ര ദിവസമാണെന്നറിയോ? അറിയോ? ആരും അറിയില്ല. ആണുങ്ങൾ കേൾക്കണുണ്ട, നിങ്ങൾ കേൾക്കണം. എൻ്റെ ഭർത്താക്കന്മാരോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഭാര്യമാരോട്, ഒന്ന് പഠിക്കുന്ന ഭാര്യമാരോട് നിങ്ങൾ കേൾക്കണം, ഇന്നെന്താ നീ പഠിച്ചത്, ഇന്നെന്തൊക്കെ ഉസ്താദ് പഠിപ്പിച്ചു. രാത്രി ആയാൽ കേൾക്കണം. കേട്ടുകൊണ്ട് അവർക്ക് നിങ്ങൾ പ്രചോദനം നൽകണം. നിങ്ങൾ സിന്ദാബാദ് വിളിക്കണം, ഏ നീ ഇത്ര കാലം 10-20 ദിവസം പോയിട്ട് ഈ അലിഫ് പഠിക്കാനാ നീ പോയത്,
എന്ന് ചോദിക്കുന്ന ഭർത്താവിനോട് എൻ്റെ പെണ്ണുങ്ങൾ ചോദിക്കണം, ഹിജായിയായ അർഫ് എത്രയുണ്ട് എന്നൊന്ന് അങ്ങോട്ട് ചോദിക്കണം. ഒരൊറ്റ ഭർത്താക്കന്മാർക്കും അറിയില്ല. ഖൈനിൻ്റെ മഹർ ചെയ്ത് എന്ന് ചോദിക്കണം, അതറിയില്ല. അപ്പോൾ ഇനി നിങ്ങൾ ചോദിച്ചിട്ട് തമ്മിൽ കലമ്പാനൊന്നും നിൽക്കണ്ട. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഭർത്താക്കന്മാർ അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ നൽകണം. അവർ പഠിച്ചല്ലോ എന്ന വിഷയത്തിൽ അവരെ പ്രശംസിക്കണം. അവർക്ക് അർഹമായ ബഹുമാനം നിങ്ങൾ കൊടുക്കണം. അപ്പോൾ വീണ്ടും വീണ്ടും അവർക്ക് പ്രചോദനത്തിന് കാരണമാകും. അത് ദീനാണ് അങ്ങനെ ചെയ്യൽ, അത് ദീനാണ് അങ്ങനെ ചെയ്യൽ. ഒരിക്കൽ ബീബി ആയിഷ റളിയല്ലാഹു അൻഹ ഒരു കാര്യം, നല്ലൊരു കാര്യം ചെയ്തപ്പോൾ, വലിയൊരു ഹദീസാണ്, ഞാനതിന് പറയുന്നില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളും പത്നി ആയിഷയും കൂടി ഓടി ഒരു സ്പോർട്സ് മത്സരം നടത്തി, ഒരു ഓട്ടം നടത്തി ആയിഷയും മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ആരാ ജയിച്ചതെന്നറിയോ? ആരാ ജയിച്ചത്? ആയിഷ ബിബി റളിയല്ലാഹുവിന് ജയിച്ചു. ആദ്യത്തെ ഓട്ടത്തിൽ ആയിഷ ബിബി റളിയല്ലാഹുവിന് ജയിച്ചു. അപ്പോൾ തമാശയാക്കി, നിങ്ങൾ എന്ത് പ്രവാചകരായിട്ട് നബിയായിട്ട് കാര്യം എന്താ, ഞാനല്ലേ ജയിച്ചത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ ഒന്നുകൂടി ജമ്മക്കോടെ, ഇനി ഒന്നും കൂടി നോക്കാം, ഫൈനൽ മത്സരം ആര് നോക്കാം എന്ന് പറഞ്ഞു. ഫൈനൽ മത്സരത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വിജയിച്ചു. അപ്പം ആയിഷ ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട് ആയിഷ, നീ ചെറുപ്പക്കാരി, ഞാൻ വയസ്സിന് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഭാര്യ ഭർത്താക്കന്മാരുടെയിൽ കുശല തമാശകൾ പറയുന്നത് ദീന് തന്നെയാണ്. അപ്പോൾ ഭർത്താക്കന്മാർ നല്ലോണം തമാശ പറഞ്ഞിട്ട് നല്ല ജീവിതത്തിൽ പുരൻ്റെ അകത്ത് സന്തോഷം ഉണ്ടാകണം. ഇത് ഞങ്ങളെ പെണ്ണുങ്ങൾക്ക് ഞങ്ങൾ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ പിന്നൊരു കാര്യം, വലിയൊരു വിഷയം, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മോള് എന്നോട് വന്നിട്ട് പറഞ്ഞു, മുടിപ്പിലുള്ളൊരു മോള്, എന്താണെന്നറിയോ പറഞ്ഞത്? പറഞ്ഞത് എന്താണെന്നറിയോ? ഉപ്പ രാവിലെ അണിച്ചിട്ട് ഞങ്ങളെ ചീത്ത പറയുന്നുണ്ട്, ഞങ്ങളെ ചീത്ത പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ചീത്ത എന്താണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല ഈ സദസ്സിൽ വെച്ചിട്ട്. അത് നിങ്ങൾ തീരുമാനിച്ചോ. രാവിലെ അണിച്ചിട്ട് ഉപ്പ എന്നെ വിളിക്കുന്ന എന്നെ അങ്ങനെയാണ് എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, എൻ്റെ ഉപ്പമാർ, എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ഉപ്പമാർ, നിങ്ങൾ ചീത്ത പറഞ്ഞ് നിങ്ങളെ മക്കളെ പഠിപ്പിച്ചാൽ, നിങ്ങളെ ഭാര്യമാരെ പഠിപ്പിച്ചാൽ, ആ മക്കൾ നിങ്ങളെ നാളെ ചീത്ത പറയും. നിങ്ങളെ നാളെ ചീത്ത പറഞ്ഞ് നാളെ എത്ര നിങ്ങൾ തങ്ങളെ സ്നേഹിച്ചിട്ടും കാര്യമില്ല, ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല, പള്ളിക്ക് സദഖ ചെയ്തിട്ടും കാര്യമില്ല, നാളെ റബ്ബിൻ്റെ കോടതിയിൽ ആ മക്കളെ പേപ്പിച്ച, സ്വാഭാവികമായി കുടുംബത്തെ പേപ്പിച്ച കുറ്റം നിങ്ങൾക്കുണ്ടാകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഉപ്പമാരൊക്കെ നല്ല സ്വഭാവത്തിൽ പെരുമാറണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാ ഉപ്പമാരും നിങ്ങളുടെ സ്ത്രീകളെ, നിങ്ങളെ പെണ്ണുങ്ങളെ അറിയാത്തവരെ നമ്മുടെ മദ്രസയിലേക്ക് അയക്കണം. ഇനി അല്പ അറിഞ്ഞവരെയും കൂടി അയക്കണം. കാരണം അവരെ മഹ്റജൊന്നും പഴയ കാലത്ത് പഠിക്കാൻ വേണ്ടി അവർക്ക് പറ്റിയിട്ടില്ല. ഇനി മൂന്നാമത് ഒരു സംരംഭം കൂടി തുടങ്ങാൻ ഉദ്ദേശമുണ്ട്. അതെന്താണെന്ന് ഇപ്പം പറയില്ല. പറയണോ സാർ? അതായത് ഇപ്പം നമ്മൾ തുടങ്ങിയത് വയസ്സന്മാർക്കുള്ളൊരു മദ്രസ ഉണ്ടല്ലോ, അത് പണ്ടേ ഉണ്ട്. ഇവിടെ നമ്മളെ ഖാദിറാജിനെ പോലെയുള്ള ശാലിമാർ ഓർന്ന് വയസ്സായിട്ടില്ല മാത്രം. ഒരു വയസ്സായി എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ ഇയാളൊന്ന് വയസ്സന്മാർക്കുള്ള മദ്രസ ഉണ്ട്, വയസ്സത്തിക്കുള്ള മദ്രസയായി. അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമുള്ള രണ്ട് മദ്രസകളായി. ഇനി മൂന്നാമത് വലിയൊരു വിഷയം ഇവിടെ ഉള്ളത് മദ്രസ. ഇപ്പം നമ്മുടെ മുടിപ്പിലും മറ്റൊരു മദ്രസ, മാക്സിമം മദ്രസ എത്രയുണ്ട്? പത്താം ക്ലാസ് അല്ലേ സംഭവത്തോടെ? പത്താം ക്ലാസ്, പത്താം ക്ലാസ് എന്ന് പറയുമ്പോൾ എസ് എസ് എൽ സി പത്താം ക്ലാസ്. എസ് എൽ സി കഴിഞ്ഞിട്ട് കുട്ടീനെ പി യു സി കയച്ചി, മദ്രസക്കെടുക്കയച്ചി, മദ്രസക്കെടുക്കയച്ചു ഇല്ല ഇല്ല. കുട്ടികൾ പേച്ചു പോകുന്ന ഏറ്റവും വലിയ അവസരമാണ് ഈ അവസരം. നമുക്ക് സംവിധാനങ്ങളില്ല, അല്ലെങ്കിൽ അതിനാക്കാനുള്ള സൗകര്യങ്ങൾ നമുക്കില്ല. എനിക്കൊരു ഉദ്ദേശമുണ്ട്, കാരണം നിങ്ങളെ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും എൻ്റെ ഉപ്പാപ്പ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച് എന്തെങ്കിലും ചെയ്യണ്ടേ? സ്കൂൾ ഓഫ് ഖുർആൻ എന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത അയച്ചോ പിന്നത്തെ അയച്ചോ ഒന്നും സെറ്റായിട്ടില്ല, നിരന്തര പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊയ്യേ ഇല്ല എന്ന് പറഞ്ഞിട്ട് മൂന്ന് ദിവസമായി പണി നിർത്തിയിട്ട്. എനിക്ക് ഇതുവരെ പൊയ്യൻ്റെ ബുദ്ധിമുട്ടായിട്ടില്ലായിരുന്നു, ഇപ്പോൾ രണ്ട് ദിവസം മാസ്ത്രിമാർ വന്നിട്ട് തിരിച്ചുപോയി. പൊയ്യ കീക്കാന്ന് പറഞ്ഞവർക്കൊന്നും കീക്കാൻ പറ്റുന്നില്ല. നമ്മളെ ബദ്രുദ്ദീനൊക്കെ ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല, ഒരുപാട് പോയി. എല്ലാവരും എല്ലാവരും അൽഹംദുലില്ലാ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മദ്രസയും കൂടി നമ്മുടെ പി യു സിയിലേക്ക് പോകുന്ന നമ്മുടെ പെണ്ണുമക്കൾ
അവരെ ശരിയായ രീതിയിൽ ഇബ്ലീസിന്റെ വലയിൽ പെടുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നലെ വാട്സപ്പിൽ ഞാനൊരു വാർത്ത കണ്ടു, ശരിയോ തെറ്റോ എന്നറിയില്ല, കേരളത്തിൽ രക്ഷാബന്ധ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശത്രുക്കൾ നടത്തുന്ന ഒരു വലിയ പരിപാടിയുണ്ട്. ഇപ്പോൾ ഈ കൈക്ക് ഇത് മറ്റത് കിട്ടുക, അതെ അല്ലേ, രക്ഷാബന്ധ്. എന്താ രക്ഷ? അതിലൊക്കെ പറയുന്നത് ആർക്കും ആർക്കും കെട്ട, ആർക്കും ഏത് സ്ത്രീയും ഏത് പുരുഷനിക്കും കെട്ട, ഓനിക്ക് സ്നേഹമുള്ള ആളുകൾക്ക്. അപ്പൊ കെട്ടിക്കഴിഞ്ഞാൽ ഓൻ്റെ ആളായി. അത് ഇങ്ങനെ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് എൻ്റെ വാട്സപ്പിലുണ്ട്. എവിടുത്തെ കുട്ടികളാണെന്ന് അറിയില്ല, വാട്സപ്പ് ആയതുകൊണ്ട് സത്യമാണോന്നും അറിയില്ല. സ്കൂളിൽ പഠിക്കുന്ന നല്ല തട്ടമിട്ട വെറും അസ്ഥയിട്ട പെൺകുട്ടികൾക്ക് മറ്റ അന്യ സമുദായത്തിൽപ്പെട്ട നല്ല കുറിയിട്ട പൊട്ടിട്ട ആണുമക്കൾ രക്ഷാബന്ധ് കെട്ടിക്കൊടുക്കുന്നു. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഇവിടെ ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ ഈ പൊന്നുമക്കൾക്ക് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള ബോധമില്ല. ഇനി ഹിന്ദു സഹോദരന്മാർക്ക് കെട്ടിച്ചു കൊടുക്കുന്ന പോട്ടെ, മുസ്ലിം പെൺകുട്ടി ആൺകുട്ടികൾക്ക് തന്നെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ? അന്യ ചെക്കനല്ലേ, അന്യ സ്ത്രീ, അന്യ പുരുഷനല്ലേ? ഒരു അന്യ പുരുഷനും ബുലൂ കുട്ടികൾക്ക് 15, 16, 17 വയസ്സായ കുട്ടികളല്ലേ? ഒരു അന്യ പുരുഷനിക്ക് അന്യ സ്ത്രീകൾ നൂല് കെട്ടിട്ട് നീ എന്റെ ആളാണ്, നീ എന്റെ ആളാണെന്ന് കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ? തനിച്ച ഹറാമാണ്, തനിച്ച ഹറാമാണ്. ഈ ഹറാമിയത്താണ് നമ്മുടെ പെൺകുട്ടികൾ പോയി ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു കാത്തിരിക്കട്ടെ. ഇതിനൊരു പരിഹാരം നമുക്കുണ്ടാകണം. അതിന് ഒരു എളിയ ശ്രമം എന്നോണം നമ്മുടെ യജൂപാർക്ക് ഒരുക്കുകയാണ്. നിങ്ങളൊക്കെ പൂർണ്ണമായ നിലക്ക് സഹകരിക്കണം. ഇതൊന്നും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്ന വിഷയമല്ല. നാം സാമൂഹികമായി ചിന്തിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് നമ്മുടെ സഖാഫിയ മെമ്പർമാരിൽപ്പെട്ട 3 ആളുകൾ ഈ മാസത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. 6000 ചില്ലാന മെമ്പർമാർ പിന്നെ സഖാഫിയ മെമ്പേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇതിൻ്റെ മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്ന് 3 മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഉസ്താദിൻ്റെ ഉമ്മയോ ബാപ്പയോ അല്ലേ മരിച്ചു പോയപ്പോഴാണെന്ന് പറഞ്ഞു. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ, ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്കൊരു 3 ഫാത്തിഹാവും ഖുൽ ഹുവല്ലാഹു ഓതി ദ്വാരക്കണം. പിന്നെ ഈ മുടിപ്പിൻ്റെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ ആഗസ്റ്റ് 15 എന്താ മോനെ ഇൻഡിപെൻഡൻ്റ് ഡേ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, നമുക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് അന്ന്. നമ്മൾ ഈ ചെറിയ മക്കളുണ്ടല്ലോ, 3.5 വയസ്സുള്ള നമ്മളെ സഹറത്തുൽ ഖുർആൻ്റെ മക്കൾക്ക് കുറച്ച് പാട്ടൊക്കെ പഠിപ്പിച്ചിട്ട് നമുക്കിവിടെ നമ്മുടെ യജു പാർക്ക് ഇന്ന് സർവമതക്കാരുടെയും ആശാ കേന്ദ്രമാണ്. നിങ്ങൾ നോക്കി, നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ അടുക്കൽ വരുന്ന വെറും ഈ തൊപ്പി വെച്ച മൊലിയാമാരോ മുസ്ലിങ്ങളോ അല്ല, നല്ല പൊട്ടിട്ട പട്ടന്മാർ മുതൽ കുരിശ് വരക്കുന്ന ക്രിസ്ത്യാനികളേറെ ഇവിടെ എത്തും. ഇതെല്ലാവരും ആശാ കേന്ദ്രമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ഒന്ന് ആഘോഷിക്കണം. അപ്പം ഞാനുണ്ടാവും, പെണ്ണുങ്ങളൊന്നും വരണ്ട, ഞാനുണ്ടാവും. ആണുങ്ങളായ ആളുകൾ വരാൻ പറ്റുന്നല്ല, എല്ലാവരും വരണം. നമ്മളെ 11 മണിക്ക് വരെ, 11 മണിക്ക് നമ്മളെ മിനിസ്റ്റർമാരൊക്കെ ഈ ഭാഗത്തുള്ളവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് പല സ്ഥലത്തും പല കൊടി ഉയർത്തലുമായിരിക്കും. ഏതായാലും 11 മണിക്ക് ചൊവ്വാഴ്ച ആഗസ്റ്റ് 15 നമുക്ക് തങ്ങൾ സന്തോഷിക്കുമ്പോൾ എന്താക്കും, നിങ്ങൾക്കും സന്തോഷം ഉണ്ടാവും. അപ്പം നമുക്കൊന്ന് കുട്ടികൾക്കൊരു മധുരമൊക്കെ കൊടുത്ത് ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ച് നമ്മുടെ ആളുകൾ പോരാടി ഈ സ്വാതന്ത്ര്യം ഏറ്റെടുത്ത ഭൂമിയാണ്. ആർക്കും അതിന് അടിയറവെക്കാൻ പറ്റുന്ന ഭൂമിയല്ല. എല്ലാവർക്കും അവരവരുടെ മതം പ്രചരിപ്പിക്കാനും ഇതുപോലെ പ്രസംഗിക്കാനും ഇത് റാത്തീബ് ചൊല്ലാനും ഒക്കെ അവകാശം നമുക്കുള്ളത് ഈ ഭൂമിയിലാണ്. അതുകൊണ്ട് ഈ ഭൂമിയുടെ സ്വാതന്ത്ര്യം കിട്ടിയ ആ സന്തോഷത്തിൽ ഭാഗമാക്കേണ്ടത് എല്ലാ സുന്നത്തി അമായത്തിൻ്റെ ആളുകളുടെയും കടമയാണ് എന്ന് ഈ സമയത്തിൽ നിങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അൽ ഫാത്തിഹ. പെട്ടെന്ന് മുസാഫഹത്ത് ചെയ്തിട്ട് നമുക്ക് ദുആയിലേക്ക് കടക്കണം. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം.
വലല്ലാലീൻ ആമീൻ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. സഹൃദയ ബാന്ധവരെ, നാളെ 2 ഗണ്ടെ ಸರಿಯಾಗಿ ಕುತ್ತಾರ್ ಮದನಿ ನಗರದಿಂದ ದೇರ್ಲಕಟ್ಟೆವರೆಗೆ ಎಸ್ಎಸ್ಎಫ್ ಜಿಲ್ಲಾ ಸಮಿತಿ ನಡೆಸುವ ಕ್ವಿಟ್ ಇಂಡಿಯಾ ಚಳುವಳಿಗೆ ನೇತೃತ್ವ ವಹಿಸಿದ ಬಹುಮಾನ್ಯರಾದ ಆಜಾದ್ ಅವರ ಸ್ಮರಣೆಗೋಸ್ಕರ ಆಜಾದ್ ರ್ಯಾಲಿಯನ್ನು ನಡೆಸಲಿಕ್ಕೆ ಇಚ್ಛಿಸಿದ್ದಾರೆ. ಎಲ್ಲರೂ ಕೂಡ ಕುತ್ತಾರಿನಿಂದ ದೇರ್ಲಕಟ್ಟೆಗೆ ಹೋಗುವ ರ್ಯಾಲಿಗೆ ಭಾಗವಹಿಸಿ ದೇರ್ಲಕಟ್ಟೆಯಲ್ಲಿ ಬಹುಮಾನ್ಯರಾದ ಉಜ್ವಲ ಪ್ರಭಾಷಣಕಾರ ಬಹುಮಾನ್ಯರಾದ ಶಾಫಿ ಸಅದಿ ಬೆಂಗಳೂರು ಅವರು ಸಂದೇಶ ಭಾಷಣವನ್ನು ನಡೆಸಲಿದ್ದಾರೆ. ಎಲ್ಲರೂ ಕೂಡ ಭಾಗವಹಿಸಬೇಕಾಗಿ ವಿನಂತಿಸುತ್ತೇನೆ. സെപ്റ്റംബർ 8
നമ്മുടെ അടുത്ത സ്വലാത്ത് മജ്ലിസ്, സഖാഫിയ സ്വലാത്ത് മജ്ലിസ് സെപ്റ്റംബർ 8 നടക്കുന്നത്. എല്ലാ ആളുകളും ആ സദസ്സിലേക്ക് വന്ന് ദുആ ഇരുന്ന് വിജയിപ്പിക്കണമെന്ന് അറിയിക്കുന്നു. ആരും പോകണ്ട, ദുആ കഴിഞ്ഞിട്ടില്ല. ഞാൻ നല്ലൊരു ദുആ ഇറക്കുകയാണ്. എൻ്റെ ദുആ നല്ലതാകണമെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ആമീൻ പറയണം. പിന്നെ നമ്മളെ ബാഖബി ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കൽബിലുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും സംഭാവനകൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്ക് കൊടുക്കേണ്ട. ബിരുദനല്ലേ, നമ്മളെ നാട്ടിലേക്ക് വന്നപ്പോൾ നമ്മൾ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ നമ്മൾ മോശക്കാരായി പോകും, അന്താക്കിയ നാട്ടുകാരെ പോരായി പോകും. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഇതാ അൽഹംദുലില്ലാ, ഇന്ന് സ്വർണമൊക്കെ തന്നിട്ടുണ്ട് നമ്മളെ സ്ഥാപനത്തിലേക്ക് കേട്ടാ. ബാക്കവി ഇവിടുത്തെ പോ സ്ത്രീകൾ നല്ല സ്ത്രീകളാണ്. കഴിഞ്ഞതിലുണ്ടായി ഇപ്പോൾ ഒരു മോതിരമൊക്കെ തന്നിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാം സ്വീകരിക്കട്ടെ. അള്ളാഹു വലിയ പ്രതിമുള്ള സദഖയായി അള്ളാഹു വേദി മാറ്റണേ റഹ്മാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർഹമുർ റഹീമായ സയ്യിദായ അല്ലാഹ്, ഞങ്ങളിവിടെ ഓതിയ ഖുർആൻ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് ദിക്ർ, ഞങ്ങൾ ചെയ്ത സംഭാവന, ഞങ്ങൾ പറഞ്ഞ വാല് കേട്ട നസീഹത്ത് അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം സ്വീകരിച്ചുകൊണ്ട് നാളെ ജന്നത്തുൽ നഈമിൽ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങളോടൊപ്പം ഇൽക്കാനുള്ള ഒരു മുസാഹബത്തിൻ്റെ അവകാശം ഞങ്ങൾക്ക് തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്, ഞങ്ങൾ ബലഹീനരാണ്.
ഞങ്ങൾ വിവരമില്ലാത്തവരാണ് റഹ്മാനേ. ഞങ്ങൾക്കറിയുന്ന വിധത്തിൽ ഞങ്ങൾ ഇബാദത്ത് ചെയ്ത്, ഞങ്ങൾക്കറിയുന്ന വിധത്തിൽ നിന്റെ ഇൽമ് പറഞ്ഞുകൊടുത്ത്, ഞങ്ങൾക്കറിയുന്ന വിധത്തിൽ നിന്റെ പരിശുദ്ധ ദീനിന്റെ ദയവ ഞങ്ങൾ നടത്തി. അല്ലാഹുവേ, ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ പോയി ഞങ്ങൾക്ക് ചോര വന്നിട്ടില്ല, കൈ പോയിട്ടില്ല, കാല് പോയിട്ടില്ല, ഞങ്ങളുടെ കരൾ പൊടിഞ്ഞിട്ടില്ല. അല്ലാഹേ, സാധുക്കളായ ഞങ്ങളൊന്നും ദീനിന് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിലും അല്ലാഹുവേ, നീ ദയാലുവാണ്, നീ ദയാലുവാണ് അല്ലാഹ്. ബഹുമാനപ്പെട്ട ഹംദത്തുൽ ഖറാർ പോലെയുള്ള സഹാബികൾ ചെയ്ത ആത്മരോഗ്യത്തിന്റെ പ്രതിഫലം ഈ സാധുക്കളായ ഞങ്ങൾക്ക് നീ തരണേ റഹ്മാനേ, ഞങ്ങൾക്ക് നീ തരണേ റഹ്മാനേ. റബ്ബേ, ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്കറിയുന്ന വിധത്തിൽ നിന്റെ ദീനിന്റെ ദാവ ഞങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് റഹ്മാനേ. നിന്റെ ധീന് ഞങ്ങൾ നടത്തുന്നുണ്ട് റഹ്മാനെ. നിന്റെ ധീനിന്റെ പ്രവർത്തനം ഞങ്ങൾ നടത്തുന്നുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അതിനെ നീ സ്വീകരിക്കണേ അല്ലാ. അതിലൊരു കളങ്കവും നീ തരല്ല അല്ലാ. യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് അതാണ് പരിശുദ്ധ ധീന് എന്ന് നിന്റെ ഹബീബ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലാ. സഹാബത്ത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലാ. ഞങ്ങൾ ഉസ്താദുമാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലാ. താജുലുലമ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലാ. അതുപോലെ ഞങ്ങൾ ഇവിടെ ദീനി പ്രചരിപ്പിക്കുന്നുണ്ട് റഹ്മാനേ. അതിനെതിരെയുള്ള മുഴുവൻ വഴികളും പേച്ച വഴികളാണ് എന്ന് നിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ള ഞങ്ങൾക്ക് കാണിച്ചു വരച്ചു തന്നിട്ടുണ്ട് റഹ്മാനേ. 72 വിഭാഗവും അവര് നാലും മുതലീങ്ങളുമാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് റഹ്മാനെ. അതുകൊണ്ട് അല്ലാ, ആ ഒരൊറ്റ വിഭാഗത്തിലും ഞങ്ങളെയോ ഞങ്ങളെ സന്താനങ്ങളെയോ ഞങ്ങളെ പരമ്പരയോ ഞങ്ങളെ സ്നേഹിക്കുന്നവരെയോ നീ പൊറുത്തല്ല അല്ലാ, നീ പൊറുത്തല്ല റഹ്മാനേ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഈ സഖാഫിയ മജ്ലിസിലേക്ക് വന്ന ജനങ്ങൾ അവരുടെ മനസ്സിൻ്റെ അകത്ത് ഈ നഗരിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്താണോ വിചാരിച്ചത് ആ വിചാരം നീ അറിയുന്നു അല്ലാ. അവരുടെ കൽബ് നീ കാണുന്നു റഹ്മാനേ, അവരുടെ കൽബ് നീ കാണുന്നു റഹ്മാനേ, അവരുടെ കൽബ് നീ കാണുന്നു റഹ്മാനേ. റബ്ബേ, നൂറുകണക്കിന് ഞങ്ങളെ പെണ്ണുങ്ങൾ അതാ പല രോഗത്തിലും പല വിഷമത്തിലുമായി ഇവിടെ വന്നിരിക്കുന്നുണ്ട് റഹ്മാനെ. റബ്ബേ, യാ ഷാഫിയ അല്ലാ, ഒരു രോഗിയെപ്പോലും ഈ സദസ്സിൽ നിന്ന് ശിഫയാക്കാതെ നീ തിരിച്ചയക്കല്ല അല്ലാ, നീ തിരിച്ചയക്കല്ല അല്ലാ. യാ ഷാഫിയ അല്ലാ, യാ ഷാഫിയ അല്ലാ, യാ ഷാഫിയ അല്ലാ. അല്ലാഹുവേ, നീ ശിഫയാക്കണേ അല്ലാ. ശരിയായ പൈശാചികമായ ശൈത്താനിയായ കൽബിയായ ഏത് രോഗമാണെങ്കിലും, ക്യാൻസർ ആണെങ്കിലും കിഡ്നി പോയതാണെങ്കിലും, അല്ലാഹുവേ, നീ വലിയവനാണ്, നീ ഷാഫിയാണ്. ഈ സഖാഫിയാറ ദ്വീപിന്റെ സദസ്സിൽ വന്ന് എത്രയോ നൂറുകണക്കിന് ആളുകൾ സുഖം പ്രാപിച്ചു ഈ സദസ്സിൽ വന്നവരുണ്ട്, സുഖം പ്രാപിച്ച് പോയവരുണ്ട്. നാഥ, അല്ലാഹുവേ, നീ വലിയ റഹ്മത്തുള്ളവനാണ് റബ്ബേ. നിന്റെ സലാമത്ത് വലിയ സലാമത്താണ് റബ്ബേ. നിന്റെ ശിഫ വലിയ ശിഫ ആണ് റബ്ബേ. ഞങ്ങളുടെ സഖാഫിയാറാത്തീവിൽ മകുടോദാഹരണങ്ങൾ പലതും പറയാനുണ്ട് റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, അതുപോലെ ഇന്നേത്തെ എല്ലാ രോഗികളെയും നീ ശിഫയാക്കണേ അല്ലാ. സിഹറുകൾ നീ ബാത്തിലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ സഖാഫിയാറാത്തീവിന്റെ മജ്ലിസിന് നീ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ ചൂ പാർക്കിന് നീ വിജയിപ്പിക്കണേ അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ. റബ്ബേ, ഇതിലാരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ അവർക്ക് നീ നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ.
അവരുടെ കൽബിലേക്ക് നീ ഹിദായത്ത് ഇട്ട് കൊടുക്കണേ അല്ലാ. ഒരിക്കലും ഹിദായത്തിൽ അവർ വരുന്നില്ല, അവർക്ക് ഇട്ട് കൊടുക്കുന്നില്ല എങ്കിൽ അല്ലാഹുവേ അവരെ നീ മോശക്കാരാക്കണേ അല്ലാ. അല്ലാഹുവേ അവരുടെ ശത്രുക്കളുടെ ശത്രുതയെ ശത്രുവിലേക്ക് മടക്കണേ അല്ലാ. ഒരു ശത്രു ശർറ് പോലും ഞങ്ങളിലേക്ക് ഏൽപ്പിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ നിന്റെ സഹാബിൽ ബദരി ഇങ്ങളെ വറക്കത്തുകൊണ്ട്, അല്ലാഹുവേ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ വറക്കത്തുകൊണ്ട്, അല്ലാഹുവേ അജ്മീർ ഹാജാന്റെ വറക്കത്തുകൊണ്ട്, അല്ലാഹുവേ എന്റെ ഉപ്പാപ്പ ഹസൻ സഖാഫ് തങ്ങളെ വറക്കത്തുകൊണ്ട്, അല്ലാഹുവേ സയ്യിദ് മദനി തങ്ങളെ ഉപ്പാപ്പാന്റെ വറക്കത്തുകൊണ്ട്, അല്ലാഹുവേ താജുലുടമയുടെ ഹക്ക് കൊണ്ട് ശത്രുവിന്റെ ഒരു ഷർറ് പോലും ഈ ജൂ പാർക്കിലേക്ക് നീ അടുപ്പിക്കല്ല റഹ്മാനെ. പഞ്ച് റബ്ബർ പന്ത് പോലെ എറിഞ്ഞ പന്ത് അവന്റെ നെറ്റിക്ക് തന്നെ നീ അടുക്കണേ റഹ്മാനെ. റഹ്മാനാ റബ്ബേ കാപം പൊളിക്കാമെന്ന് അബ്രഹത്തും കൂട്ടരെയും നശിപ്പിച്ചവനാണ് റബ്ബേ. ഈ ഇയാമ്പാറ്റകളാകുന്ന ശത്രുക്കളെ നശിപ്പിക്കാൻ നീ നിഷ്പ്രയാസമാണ് റബ്ബേ. അതുകൊണ്ട് റഹ്മാനായ അല്ലാ നീ ഖഹ്ഹാറാണ് റബ്ബേ, നീ ജബ്ബാറാണ് റബ്ബേ, നീ കബീറാണ് റബ്ബേ, നീ ഖദീറാണ് റബ്ബേ. റബ്ബേ ഞങ്ങൾ ബലഹീനരാണല്ലാ, ഞങ്ങൾ സാധുക്കളാണല്ലാ, ഞങ്ങൾ ഒന്നും കഴിവില്ലാത്തവരാണല്ലാ. അതുകൊണ്ട് റഹ്മാനെ നിന്റെ ദീനിന്റെ ശത്രുക്കളെ, നിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കളെ നീ നിലം പരിശാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ ഞങ്ങളെ സുന്നി സ്ഥാപനങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ പ്രാസ്ഥാനിക സ്ഥാപനത്തെ നീ കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നേതൃത്വത്തെ നീ കാക്കണേ അല്ലാ. ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, സിഹ്റിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, സിഹ്റിനെ തൊട്ട് കാക്കണേ അല്ലാ, അയലിനെ തൊട്ട് കാക്കണേ അല്ലാ, യേശുനി ഭീഷണികളെ തൊട്ട് കാക്കണേ അല്ലാ, ദഹരിങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ നൂറുകണക്കായ ആളുകൾ ഈ സാധുവായ എന്നെ സമീപിച്ച് അവരുടെ പ്രശ്നങ്ങൾ പറയാറുണ്ട് റഹ്മാനെ. റബ്ബേ ഞാൻ സാധുവാണ്, ഞാൻ ബലഹീനനാണ്, ഞാൻ ദോഷിയാണ് റഹ്മാനെ. റബ്ബേ എന്റെ വാപ്പ മുതൽ ഹദ്റത്തി റസൂലില്ലാഹി അല്ലാഹുവിന്റെ റസൂൽ വരെയുള്ള 39 ഉപ്പാപ്പാമാര്, അല്ലാഹുവേ 39 ഉപ്പാപ്പാമാരെ ഹക്ക് യാ വറക്കത്തുകൊണ്ട് ആര് എന്നെ സമീപിച്ചുവോ, അതുപോലെ ഞങ്ങളെ സദാത്തിങ്ങളെ അലിമീങ്ങളെ സമീപിച്ചുവോ, അവരുടെ മനസ്സിൻ്റെ അകത്തുള്ള എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാ. റഹ്മാനെ വലിയ വലിയ സംഭാവനകൾ ഇന്ന് സംഭാവനകൾ അരുളി, സംഭാവനകൾ ചെയ്തു, വാഗ്ദാനം ചെയ്തു, സ്വർണം തന്നു, കഴിഞ്ഞ മാസം തന്നു, അല്ലാത്ത സമയം തന്നു, നേരത്തെ തന്നു, നാളെയും തരുന്നു, തന്നുകൊണ്ടിരിക്കുന്നു അല്ലാ. ഇതിൽ ഒരൊറ്റ നായ പൈസ പോലും, ഒരൊറ്റ നയാ പൈസ പോലും നിന്റെ ദീനിനല്ലാതെ അത് പോകുന്നില്ല റഹ്മാനെ. നിന്റെ ശരി നിന്റെ പരിശുദ്ധമായ ദീനിന് വേണ്ടി മാത്രം ചെലവഴിക്കുന്ന ഈ കാശുകൾ വലിയ പ്രതിഫലമുള്ള സംഭാവനയാക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ ഞങ്ങളെ മജ്ലിസിന്റെ ആസ്ഥാനത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്ന പള്ളി, ആ പള്ളിയുടെ ഒരു മുസല്ല, ആ പള്ളിയിൽ നിസ്കരിക്കുന്ന ഒരാളുടെ നിസ്കാര സ്ഥലത്തിലേക്ക് വേണ്ടി 5000 രൂപ, ഒരു മുസല്ലക്ക് വേണ്ടി 5000 രൂപ, ആ 5000 രൂപ സംഭാവന ചെയ്ത എത്രയോ ആളുകളുണ്ട്, ഇന്നും സംഭാവന ചെയ്തവരുണ്ട് അല്ലാ. ആ 5000 രൂപ ഒരാളുടെ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് ചെയ്ത സംഭാവന അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ആ പള്ളിയിൽ വെച്ചിട്ട് ഞങ്ങളെ ഖുർആൻ ഹിഫ്ളാക്കുന്ന മക്കൾ നിസ്കരിക്കുമ്പോൾ, സാദാത്യങ്ങൾ നിസ്കരിക്കുമ്പോൾ, ആലിമീങ്ങൾ നിസ്കരിക്കുമ്പോൾ, മുത്താലിമീങ്ങൾ നിസ്കരിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ നിസ്കരിക്കുമ്പോൾ, അള്ളാഹുവേ ആ സംഭാവന നൽകിയ മുസല്ലക്ക് സംഭാവന നൽകിയ ആണുങ്ങളും പെണ്ണുങ്ങളുമായ എത്രയോ ആളുകളുണ്ട് അല്ലാ. സംഭാവന നൽകാൻ ഉദ്ദേശിച്ച ആളുകളുമുണ്ട് അല്ലാ. രഹസ്യമായി എൻ്റെ പേര് പറയല്ല തങ്ങൾ ഉസ്താദെ, ദ്വാരക്കണമെന്ന് പറഞ്ഞ് സംഭാവന ചെയ്തവരുണ്ട് അല്ലാ.
നൂറ് മുസല്ലയോളം സംഭാവന ചെയ്തവരുണ്ട് അല്ലാ. അല്ലാഹുവേ, ഞാൻ അവരെ പേര് പറയുന്നില്ല, നീ അറിയുന്നു അല്ലാ. അന്ത ഹനിയും മനി തഫ്സീലി വൽ ഭയാൻ, വിശദീകരണത്തിന്റെ ആവശ്യമില്ലാത്ത അല്ലാ. അവരുടെ ഉദ്ദേശങ്ങൾ എന്തോ നീ ആശിരാക്കണേ അല്ലാ. അവരുടെ മക്കളെ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹാക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരും ചെയ്ത ഇബാദത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഈ സഖാഫിയ മജ്‌ലിസിൽ ഞങ്ങൾ വന്നുകൊണ്ട് ഇതാ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ. അബ്ബേ, ഞങ്ങളെടുത്ത ഇബാദത്ത് എന്താണെന്നറിയില്ല, അത് സ്വീകരിച്ചോ എന്നറിയില്ല. ഞങ്ങൾ തുച്ഛമായ ഇബാദത്താണ് റബ്ബേ ചെയ്തത്. നിന്റെ പ്രവാചകർ മുഹമ്മദുർ റസൂലുള്ളാഹ് രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ചിട്ടുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നിന്ന് നിസ്കരിച്ചവരാണ്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് ദിവസവും മൂന്ന് ഖത്ത് ഓതിയവരാണ്. റബ്ബേ, ഇങ്ങനെ സലഫു സാലിഹീങ്ങളും സഹാബത്തും ചെയ്ത ഇബാദത്തിന്റെ നൂറിലായിരത്തിന് ലക്ഷത്തിലൊന്ന് ചെയ്യാൻ ഞങ്ങൾ അശക്തരാണ് റബ്ബേ. ഞങ്ങളുടെ നിസ്കാരം പോലും ഫൗത്തായി പോകുന്നു റഹ്മാനെ. റബ്ബേ, അതെല്ലാം നീ കണക്കിലെടുക്കാതെ നിന്റെ അതാ ലുത്ഫാകുന്ന അഫുവാകുന്ന ലത്തീഫാകുന്ന സലാമാകുന്ന നിന്റെ സിഫത്ത് കൊണ്ട് ഈ സാധുക്കളായി ഞങ്ങളുടെ ചെറിയ ചെറിയ ഇബാദത്തിനെ വലിയ ഇബാദത്തായി നീ ഏറ്റെടുക്കണേ അല്ലാ. സംഭാവനയെ നീ ഏറ്റെടുക്കണേ അല്ലാ. അത് ഏറ്റെടുത്തുകൊണ്ട് നിന്റെ മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അല്ലാഹുവേ ഈ സാധുക്കളായി ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. ഞങ്ങളെ സ്നേഹിച്ചവരെ നീ പെടുത്തണേ അല്ലാ. ഞങ്ങളെ പിരിസംഭിച്ചാളെ നീ പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസിൽ പഠിക്കുന്ന വലിയ ആൺമക്കളാണ് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും നീ പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ഉമ്മമാരെ, ഞങ്ങളെ സഹോദരിമാരെ നീ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി രാവിലെ ചായയും ചോറും ഒക്കെ ഉണ്ടാക്കി 10 മണിയാകുമ്പോൾ കുല്ലിയത്തു സഹ്റായിലേക്ക് ഓടിയെത്തുന്ന ഞങ്ങളെ സഹോദരിമാർ, ഞങ്ങളെ സഹോദരിമാർ, അല്ലാഹുവേ അവരുടെ എല്ലാം വിട്ടുകൊണ്ട്, ടി വി വിട്ടുകൊണ്ട്, മറ്റെല്ലാം ഒഴിച്ചുകൊണ്ട് കുട്ടികളെ മദ്രസയിലേക്ക് അയച്ച് എനിക്കെന്തെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ പോകുമ്പോൾ എന്തെങ്കിലും എനിക്ക് വേണമെന്ന ഉദ്ദേശത്തോടെ തങ്ങളുടെ മദ്രസക്കോടിയെത്തുന്ന എൻ്റെ സഹോദരിമാർ, അള്ളാഹുവേ ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമത്തു സഹ്റ, ആ ഉമ്മാമാന്റെ ശഫായത്തിൽ ഈ സ്ത്രീകളൊക്കെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അവരെ പഠിപ്പിക്കുന്ന ഞങ്ങളെ അധ്യാപകന്മാരെ, അതുപോലെ മജ്‌ലിസിന്റെ ആസ്ഥാനത്ത് നടക്കുന്ന ആ 75 പെണ്ണുമക്കൾ പഠിക്കുന്ന വനിതാ കോളേജ്, അവിടുത്തെ മക്കളെയും അവിടുത്തെ ഉസ്താദുമാരെയും അല്ലാഹുവേ ഉമ്മാമ ഫാത്തിമ ബിവിയുടെ ശഫായത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അതിനുള്ള സസന്തോഷം അവകാശം നീ അവർക്ക് കൊടുക്കണേ റഹ്മാനേ. റബ്ബേ, ഈ അല്ലാഹുവിൻ്റെ പരിശുദ്ധ ദീന് പഠിക്കുന്ന സമയത്ത് നല്ല ഫായിക്കായ ബുദ്ധി അവർക്ക് കൊടുക്കണേ അല്ലാ. ഖുബ്ബത്ത് ഹാഫില ഓർമ്മ ശക്തി കൊടുക്കണേ അല്ലാ. റബ്ബേ, പരിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ട് മരണം വരേക്കും ആ ഖുർആൻ നെഞ്ചിലേറ്റി നടക്കുന്ന, ആ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന മഹദികളെ പോലെ ഞങ്ങളുടെ ഈ മഹദികളെയും നീ ആക്കണേ റഹ്മാനേ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ട് മരിച്ചുപോയ മൈമൂനത്ത് ബീബി റളിയല്ലാഹു അൻഹ, ആ മൈമൂനത്തിന്റെ ഈമാൻ ഞങ്ങളുടെ ഈ സ്ത്രീകൾക്ക് നീ കൊടുക്കണേ റഹ്മാനേ. റബ്ബേ, ഈ കുല്ലിയത്തു സഹ്റായിൽ പഠിച്ച പെണ്ണുങ്ങൾ നിന്റെ പരിശുദ്ധ ദീനിന്റെ ദായിയത്തുകളായി മാറ്റണമെന്ന് ഞങ്ങൾക്ക് ആശയുണ്ട്. അവരുടെ വീട്ടിൽ പോയി, അവരെ കുടുംബ വീട്ടിൽ പോയി നിന്റെ പരിശുദ്ധ ദീന് പ്രചരിപ്പിക്കുന്ന വലിയ പ്രചാരകന്മാരായി അവരെ നീ മാറ്റണം റഹ്മാനേ. റബ്ബേ,
ഈ സാധുക്കളായ ഞങ്ങൾക്ക് എന്തെങ്കിലും രണ്ടക്ഷരം പറയാനുള്ള ആപത് നീ തന്നു അല്ല, പ്രത്യേകിച്ച് എന്റെ സുഹൃത്ത് ബാക്കവിക്ക് നീ കൊടുത്തു, അതുപോലെ തന്നെ ജലാലുദ്ദീൻ തങ്ങൾ സഖാഫി, അതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാർ ഈ സ്റ്റേജിലുണ്ട് റഹ്മാനെ, അവർക്കൊക്കെ നീ നല്ല കഴിവും തൗഫീഖും കൊടുക്കണേ റഹ്മാനേ. അതുപോലെ ഞങ്ങളെ ഉമറാക്കൾക്കും നീ കൊടുക്കണേ റഹ്മാനെ. പരിശുദ്ധ ദീനിന് വേണ്ടി എന്തും ചെയ്യാൻ ത്യാഗം ചെയ്ത് എന്തിനും ഒന്നിച്ചു നിൽക്കുന്ന എത്രയോ ആളുകൾ ഈ സ്റ്റേജിലുണ്ട് റഹ്മാനെ. ഞങ്ങളെ പുത്തബ്ബാജിന്റെ ആരോഗ്യം കൊടുക്കണം റബ്ബേ. അതുപോലെ തന്നെ കാദറാജി, അതുപോലെ തന്നെ ഷാലിമാർ, അതുപോലെ തന്നെ നമ്മൾ അദ്ലച്ച കാദിർച്ച തുടങ്ങി നമ്മളെ അസീസ് ശംസുദ്ദീനെ പോലെ എന്നും മജ്ലിസുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഷെരീഫിനെ പോലെയുള്ള ആളുകൾക്ക് അള്ളാഹുവേ ദീർഘായുസ് കൊടുക്കണേ അല്ല. അതുപോലെ മറ്റൊരുപാട് സുഹൃത്തുക്കൾ ഞങ്ങൾക്കുണ്ട് റഹ്മാനെ. എന്നും ഞങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി തരുന്ന ബഷീറിനെ പോലെയുള്ള അവൻ്റെ കുടുംബങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ മറ്റ് ബഷീറുകൾ, പേരോട് ബഷീറും മറ്റ് ബഷീറും, ഒരുപാട് ആളുകൾ, അവരെയൊന്നും പേര് പറയാതെ നീ അറിയുന്നു റബ്ബേ. തങ്ങൾ വന്നാൽ ഓടിയെത്തുന്ന, തങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ഒരുപാട് ആളുകളുണ്ട് റഹ്മാനേ. റബ്ബേ, എനിക്ക് തിരിച്ചു കൊടുക്കാൻ ഒന്നും എൻ്റെ കയ്യിലില്ല. എൻ്റെ ഉപ്പാപ്പ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാ, തങ്ങളോടൊപ്പം ഞങ്ങളെല്ലാം നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അവിടുത്തെ സുഹബത്തിലായി, അവിടുത്തെ സുഹബത്തിലായി നാളെ ജന്നത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അബ്ബേ, എപ്പോഴും എന്റെ നിഴലായി എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. റബ്ബേ, ആണുങ്ങളും പെണ്ണുങ്ങളും തിരി അവർക്ക് അങ്ങോട്ട് കൊടുക്കാൻ സദുവാ എന്റെ കയ്യിലൊന്നുമില്ല റഹ്മാനെ. റബ്ബേ, അവരാഗ്രഹിക്കുന്നത് അഖില വൈദ്യരെ സ്നേഹിച്ചുകൊണ്ട് ഉപ്പാപ്പാന്റെ സ്നേഹം വേണമെന്നാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബേ, ഈ സദസ്സിലേക്ക് തിരുനോട്ടമുള്ളു, ഈ സദസ്സിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന മുഹബ്ബത്തു റസൂലുള്ളാ, അസ്സലാത്തു വസ്സലാമു അലൈക യാ ജദ്ദി യാ റസൂലല്ലാ, ഖുദ് ബി ഐദിയനാ ഖല്ലത്തു ഹീലതുനാ യാ റസൂലല്ലാ. ഈ സാധുക്കളായ ഞങ്ങളെ ഏറ്റെടുത്താലും യാ ഹബീബല്ലാ, ഈ സാധുക്കളായ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചാലും യാ ഹബീബല്ലാ, ഞങ്ങളെ കൈപിടിച്ചാലും യാ റസൂലല്ലാ. അർഹമുർ റഹീമായ റബ്ബേ, പെട്ടെന്ന് ശൈത്താനിന്റെ വിഷമത്തിൽപ്പെട്ട് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട കുട്ടി ഇവിടെ വന്നിട്ടുണ്ട് റഹ്മാനെ. സംസാരശേഷി നഷ്ടപ്പെട്ട കുട്ടി ഇവിടെ വന്നിട്ടുണ്ട് റഹ്മാനെ. ബോധം നഷ്ടപ്പെട്ട പെൺകുട്ടികൾ വന്നിട്ടുണ്ട് റഹ്മാനെ. അർഹമുർ റഹീമായ റബ്ബേ, മുതകല്ലിമായ റബ്ബേ, ബസീറായ റബ്ബേ, കവിയായ റബ്ബേ, ഖാദിറായ കബീറായ അല്ലാഹുവേ, സംസാരശേഷി 14 വയസ്സോളം സംസാരിക്കാത്ത കുട്ടിയെ ഈ സഖാഫിയ റാത്തീവിൽ വെച്ച് നീ സംസാരിപ്പിച്ചിട്ടുണ്ട് റഹ്മാനെ. കിഡ്നിന്റെ വർക്ക് നഷ്ടപ്പെട്ട ആളുകൾക്ക് കിഡ്നി വർക്കിംഗ് കൊടുത്തിട്ടുണ്ട് റഹ്മാനെ. കഴിഞ്ഞ മാസം വരെ ഈ റാത്തീവിൽ പങ്കെടുത്ത ബംഗ്ലാദേശുകാരായ 4 ആളുകൾ, കിഡ്നി ഫെയിലായി വന്ന 4 ആളുകൾ, അവരെന്റെ അടുക്കലേക്ക് വിളിച്ചു വന്ന ആളുകൾ ഈ സദസ്സിലുണ്ട് റഹ്മാനെ. അവർക്ക് കിഡ്നിയുടെ പ്രവർത്തനം പൂർണ്ണമായി നീ കൊടുത്ത് നാട്ടിലേക്ക് കഴിഞ്ഞ ആഴ്ച പോയി. അല്ലാഹുവേ, നീ എത്ര കഴിവുള്ളവനാണ് റബ്ബേ. എന്റെ കഴിവിനെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല. നീ ശിവ കൊടുത്താൽ അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല റഹ്മാനെ. ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. റബ്ബേ, ഡോക്ടർക്ക് പരിധിയുണ്ട് അല്ലാ. അല്ലാഹുവേ, നീയാണ് റബ്ബേ ഡോക്ടർ, നീയാണ് റബ്ബേ ഷാഫി, നീയാണ് റബ്ബേ സംസാരിപ്പിക്കുന്നവൻ, നീയാണ് റബ്ബേ കാഴ്ച കൊടുക്കുന്നവൻ, നീയാണ് റബ്ബേ കേൾവി കൊടുക്കുന്നവൻ. അല്ലാഹുവേ, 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 നീ കൊടുക്കണേ അല്ലാഹ്.
നീ കഴിച്ചു കൊടുക്കണേ അല്ലോ, നീ ശക്തി കൊടുക്കണേ അല്ലോ, നടുവേദന മാറ്റിക്കൊടുക്കണേ അല്ലോ, തലവേദന മാറ്റിക്കൊടുക്കണേ അല്ലോ. റഹ്മാനായ റബ്ബേ, ഈ റാതീബിൻ്റെ ബറക്കത്ത് കൊണ്ട് ഈ നാട്ടിൽ നീ റഹ്മത്ത് നിറക്കണേ അല്ലോ, ബറക്കത്ത് നിറക്കണേ അല്ലോ, മശക്കത്ത് നീക്കണേ അല്ലോ. റഹ്മാനെ, ഞങ്ങൾ സമുദായത്തിൻ്റെ ഇജ്ജത്ത് കാത്തിരക്ഷിക്കണേ അല്ലോ, മറ്റിതര സഹോദര സമുദായങ്ങളുമായി നല്ല ബന്ധം പുലർത്തണേ അല്ലോ, അവർക്ക് ഞങ്ങളോടുള്ള ബഹുമാനം ഏറ്റിക്കൊടുക്കണേ അല്ലോ, കുറച്ച് കളയല്ല അല്ലോ, കടക്കടിയിൽ പെട്ടുപോയവരെ കടം വീട്ടാനുള്ള വഴികൾ കൊടുക്കണേ അല്ലോ, തെമ്മാടിത്തരത്തിൽ പെട്ടുപോയ മക്കളെ നീ ഹിദായത്തിലാക്കണേ അല്ലോ. റഹ്മാനെ, കെട്ടിച്ച് കൊടുക്കാൻ പ്രായമെത്തി, 30, 28 ഒക്കെ പ്രായമുള്ള എത്രയോ പെണ്ണുങ്ങൾ ഈ സദസ്സിലുണ്ട് റഹ്മാൻ. റബ്ബേ, അവർക്കൊക്കെ നീ നല്ല ഇണയൊത്ത ഭർത്താക്കന്മാരെ അടുത്ത റാത്തീവിന് മുമ്പ് സെറ്റാക്കി കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, കഴിഞ്ഞ റാത്തീവിൽ ഞാൻ ഇത് ദുആ ചെയ്തപ്പോൾ ഒരു 3 പെൺകുട്ടികൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ റാത്തീവിന് മുമ്പ് സെറ്റായി കല്യാണം കഴിയണമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തങ്ങളെ സെറ്റായിട്ടുണ്ട്, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്, ഈ റാത്തീവിനും കൂടി ദുആ ചെയ്യണമെന്ന്. അല്ലാഹുവേ, എത്ര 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 പെണ്ണുമക്കളാണ് ഈ സദസ്സിലുള്ളത് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ സാധുക്കളാണല്ലോ, നീ അവർക്കൊക്കെ കുഫുവത്തെ ഇണയത്തെ ഭർത്താക്കന്മാരെ കൊടുക്കണേ റഹ്മാനെ, കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ ആരെയും നീ ഇസ്സത്ത് നഷ്ടപ്പെടുത്തല്ല റഹ്മാനെ, നഷ്ടപ്പെടുത്തല്ല റഹ്മാനെ. എന്നോട് ഞങ്ങൾ അവസാനമായി ചോദിക്കുന്നത്, നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം റഹ്മാനെ. ഞങ്ങൾ സുബ്ഹ് നിസ്കരിക്കാത്ത ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് അല്ലാ, ഇന്നു മുതൽ ഒരൊറ്റ നിസ്കാരം ഞങ്ങളിൽ നിന്ന് ഖലായി പോക്കരുത് അല്ലാ. ഞങ്ങളുടെ ജീവിതം മുഴുവനും, ഇനിയത്തെ ശിഷ്ടകാല ജീവിതം മുഴുവനും നിനക്ക് നിസ്കരിച്ച് നിനക്ക് തസ്ബീഹ് ചൊല്ലി, ദിക്ർ ചൊല്ലി, സലാത്ത് ചൊല്ലി അല്ലാതെയുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. ഭരിക്കുന്ന സമയത്ത് നല്ല ഒരു സ്ഥലം, നല്ല ഒരു സമയം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് ഇവിടെ പറയുന്ന മുഅ്മിനീങ്ങളാൽ ഈ സദുക്കളായ ഞങ്ങളെ ആക്കണേ റഹ്മാനെ, ആക്കണേ റഹ്മാനെ. ബിമഹ്ലി ഫളിക വജൂദിക വകറമിക യാ അക്രമൽ അക്രമീൻ വയാ അർഹമർ റാഹിമീൻ വയാ ഗിയാസൽ മുസ്തഗീസീൻ. യാ അല്ലാഹു യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.